Welcome back to my YouTube channel. So ഇന്ന് ഞങ്ങൾ ഇവിടെ വാട്കിൻസ് ഗ്ലെൻ പാർക്കിൽ സ്റ്റേറ്റ് പാർക്കിൽ ഇവിടെ ഇങ്ങനെ ഹൈക്ക് ചെയ്ത മേളിൽ ചെല്ലുമ്പോഴേക്കും വലിയൊരു അടിപൊളി വാട്ടർഫോൾ ഉണ്ട്. ഇവിടെ ടോട്ടൽ 16 വാട്ടർഫോൾസ് ഉണ്ട്. സോ ഞങ്ങൾ അതെല്ലാം കാണാൻ 16 ആണോ 15 ആണോ എത്രയുണ്ട് വാട്ടർഫോൾസ് ഉണ്ട്. സോ ഞങ്ങൾ അത് കാണാനായിട്ട് ഇങ്ങനെ പോവാണ്. യാ me so far? Okay, let's go. Oh, look at the back. It's very nice. Look at this. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹാർട്ട് പോലെയുണ്ട്. Go, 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 go. This is really great. അടിപൊളിയാ. So far നിങ്ങൾ പകുതി പോലും ആയില്ല പോലെ എന്നാലും ഭയങ്കര സൂപ്പറാണ്. എങ്ങനെയുണ്ട് ചാച്ചാ? സ്മോൾ ബ്രേക്ക്. മമ്മി എവിടെയാ?
What happened, Anjali? Madta, Anjali? Because mummy is better. Mummy is way better. Madta, Anjali?